അടുത്തത് ശ്രീ കെ കുഞ്ഞിരാമൻ, അങ്ങേക്ക് 11 മിനിറ്റ്. സർ, ഞാൻ ഈ ധനവിനിയോഗ ബില്ലിനെ പിന്തുണയാണ് സർ. കേരളത്തിലെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് ഒരു വർഷം തികയുന്ന അവസരത്തിലാണ് സാർ നമ്മൾ ഈ സഭ ചേർന്നുകൊണ്ടിരിക്കുന്നത്. 60 വർഷക്കാലത്തെ കേരളത്തിലെ ഭരണകാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തു. 57 അധികാരത്തിൽ വന്ന സഖാവി EMS ഗവൺമെൻറ്റും അതിനുശേഷം മാറി മാറി വന്ന UDFഉം LDFഉം കൂടി കേരളത്തിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശദമായി കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തു. ഈ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിലെ കാർഷിക മേഖല, തൊഴിൽ മേഖല, വ്യവസായ മേഖല, വിദ്യാഭ്യാസ മേഖല തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു നമ്മളെല്ലാവരും ചർച്ചയ്ക്ക് വിധേയമാക്കിയത്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പറയുമ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ കോൺഗ്രസ്സുകാരും അതുപോലെ UDFഉം അല്ലെങ്കിൽ LDFഉം തമ്മിൽ വ്യത്യാസത്തെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുക. അന്നേരം പറയുകയാണ് LDFഉം UDFഉം തമ്മിൽ ശത്രുതയാണ്, നമ്മുടെ നാട്ടിലെ വികസനത്തിൻ്റെ വളർച്ചയ്ക്ക് ഒരു പ്രധാനപ്പെട്ട ഘടകം എന്നുള്ളതാണ്. അതൊരു തെറ്റായ ധാരണയാണ് സർ. LDF കൊണ്ടുവന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകൾ കൊണ്ടുവന്ന എല്ലാ നടപടികളെയും ഇല്ലായ്മ ചെയ്യുന്ന നടപടികളനുസരിച്ച് കഴിഞ്ഞ UDF ഗവൺമെൻറ്റ് എല്ലാ കാലത്തും കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ ഒറ്റയടിക്ക് മാറ്റാൻ കഴിയാതിരിക്കുമ്പോൾ പലതരത്തിലെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അതിന് ഇല്ലായ്മ ചെയ്യുന്ന ഒരു നടപടി സ്വീകരിക്കും. അങ്ങനെ പോയി പോയിട്ടാണ് നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സും അതുപോലെ BJPയും ഇന്ന് രണ്ടും ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് കേരളം മാറി വന്നത്. കേരളം മാത്രമല്ല, ഇന്ത്യയെ തെരഞ്ഞെടുത്താൽ മതി. സർ, നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട മുരളീധരൻ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ അകത്ത് ഒരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അകത്ത് കോൺഗ്രസിൻ്റെ ഭരണമില്ലായ്മ ചെയ്യാൻ വേണ്ടി നമ്മൾ BJPക്കാരുടെ കൂടെ കൂടി ഇവിടുത്തെ LDF എന്നാണ് പറഞ്ഞത്. ആ കാര്യം ഗൗരവമായി ഇവിടുത്തെ ഒരു പരിശോധിക്കാൻ വിധേയമാക്കേണ്ടതാണ്. പക്ഷേ എനിക്കൊരു പറയാനുള്ളത് സാറേ, മുരളീധരനോടും അടുത്ത് UDFഓടും ഭഗവാന്റെ പ്രതിപക്ഷ നേതാവ് കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ എനിക്ക് പറയാനുള്ളത് എൻ്റെ മണ്ഡലത്തിൽ കിഴക്കേറ്റമായി കുറ്റിക്കോൽ താങ്കൾക്ക് തന്നെ അറിയാവുന്ന ആ കുറ്റിക്കോൽ കഴിഞ്ഞ പഞ്ചായത്തോട് തിരഞ്ഞെടുപ്പിൽ ഭരണം നടത്തിയ LDF ആയിരുന്നു സാർ, ജയിച്ച LDF ആയിരുന്നു. അപ്പുറം ഈക്വലായിരുന്നു അവസാനം. ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭരണം LDFന് ഭരണം കിട്ടി. ആ LDF ഒരു കൊല്ലം ഭരിച്ചപ്പോൾ ആ LDFനെ പുറത്താക്കുന്നതിന് വേണ്ടി BJPയെയും കൂട്ടി അവിടുത്തെ കോൺഗ്രസ്സുകാർ മുന്നണി ഉണ്ടാക്കി ഞങ്ങളെ LDFനെ ഭരണം ഇല്ലായ്മ ചെയ്യുകയായിരുന്നു ആ കുറ്റിക്കോലി ചെയ്തു. അന്നത്തെ DCC പ്രസിഡന്റ് അഡ്വക്കേറ്റ് CK ശ്രീധരൻ പറഞ്ഞു. എൻ്റെ മണ്ഡലത്തെ കുറ്റിക്കോല ഞാൻ പറഞ്ഞു. സാർ, തിരുവനന്തപുരം ജില്ലയിലെ നേമം ബ്ലോക്ക് പഞ്ചായത്തിൽ UDFനും LDFനും ഒരേ എണ്ണമാണ്. BJPക്ക് 2 പേർ, അവരുടെ സഹായം കൂടാതെ UDFന്റെ ഭരണകൂടത്തെ അവിശ്വാസത്തിലൂടെ പുറത്താക്കാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കെ CPM അവിടെ അവിശ്വാസം നോട്ടീസ് കൊടുത്തു. BJPയുടെ സഹായത്തോടുകൂടി കോൺഗ്രസിന്റെ ഭരണസമിതിയെ പുറത്താക്കിയത് അങ്ങനെ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ? മാർണല്ലൂർ സംഭവിച്ചതുകൂടെ പറയണമായിരുന്നു. എന്റെ സമയമാണ്. ശ്രീ കുഞ്ഞിരാമൻ, അങ്ങയുടെ സമയമാണ് കുറയുന്നത്. അതെ, ഞാൻ വഴങ്ങുന്നില്ല സർ. അങ്ങനെ കുറ്റിക്കോൽ പഞ്ചായത്തില് ഇപ്പൊ ഭരണം നടത്തുന്നത് കോൺഗ്രസിന്റെ നേതാവായ പ്രസിഡന്റായിട്ടാണ് സർ. അടുത്ത വൈസ് പ്രസിഡന്റ് BJPയാണ്. അവർ നമ്മുടെ മുന്നണിയാണ്. എന്റെ മണ്ഡലത്തെ കഥയാണിത്. അപ്പൊ നിങ്ങൾ കേരളത്തിലാകേണ്ടത് നിങ്ങൾ പരിശോധന വിധേയമാക്കിയാൽ മതി. കോൺഗ്രസ്സുകാരിൽ അങ്ങനെയാണ് ഞാൻ പറഞ്ഞു തന്നെ സർ. ഞാൻ ഈ കോൺഗ്രസ് തകരുന്ന ഞങ്ങളാരും അനുകൂലിക്കുന്നില്ല സർ. ഇന്ത്യയിലാകെ കോൺഗ്രസ് ഒരു സംസ്ഥാനം തകരുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ അതിനെ അവലീകരിക്കുന്നില്ല. കോൺഗ്രസ് ഒരു മതേതര പാർട്ടി എന്ന വിശ്വാസം ഞങ്ങൾ വിശ്വസിച്ചു സർ. അപാകതയും പോരായ്മ പറയായിരിക്കും. പക്ഷെ ആ കോൺഗ്രസ് നിലനിൽക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് സർ. അതില്ലായ്മ ചെയ്യുന്നത് ഞങ്ങൾ ഇടതുപക്ഷമാണ് സർ. നിങ്ങൾ പരിശോധിക്കും. മോഡി ഗവൺമെൻറ്റിൻ്റെ പലതരത്തിലെ വർഗീയ വിരുദ്ധ നയം നമ്മുടെ രാജ്യം നടപ്പിലാക്കപ്പെടുമ്പോൾ അതിനെ പിടിച്ചു നിൽക്കാൻ ചെറുത്ത് നിൽക്കാൻ ഇടതുപക്ഷം ഉണ്ടായില്ല സർ. ആ മലപ്പുറം തെരഞ്ഞെടുപ്പ് നോക്കിയാൽ നിങ്ങൾ മലപ്പുറത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ വോട്ട് വർദ്ധിക്കുകയും BJP വോട്ട് വർദ്ധിക്കാതിരിക്കാനും എന്താ സർ കാരണം? ഒറ്റ കാരണമില്ല സർ, ഇടതുപക്ഷം ശക്തമായി നിന്നുകൊണ്ടാണ്. ഇല്ല സർ, എൻ്റെ സമയം പോകും സർ. ഞാൻ വോട്ട് വോട്ട് നിങ്ങൾ കിട്ടിയില്ലല്ലോ. 20,000 വോട്ട് കുറവല്ലേ? EMS 20,000 വോട്ട് കുറവാണെന്ന് കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മതേതരത്വത്തെ സംരക്ഷിക്കാൻ BJPയെ തടയാൻ മലപ്പുറത്ത് പോലും കഴിഞ്ഞത് LDFനാണെന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞത് സർ. LDFന്റെ വോട്ട് വർദ്ധിക്കുകയും BJP വോട്ട് കുറയ്ക്കാനും കഴിഞ്ഞു. അക്കാട് ഇല്ല കഴിഞ്ഞില്ലല്ലോ. UDFന്റെ വോട്ട് കുറയുകയും ചെയ്തു. ഇല്ല സർ, എന്റെ കറ്റ സമയം കണ്ടു. അപ്പൊ ഇന്ത്യയിലാകെ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം തന്നെ കോൺഗ്രസും തകർന്നുകൊണ്ടിരിക്കുന്നു. ആ കോൺഗ്രസ് തകർച്ച പാടില്ല.
എന്നതാണ് ഞങ്ങൾ പറയുന്നത്. അത് നിങ്ങൾ ഗൗരവമായി പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കെതിരെ നിങ്ങൾ ആക്ഷേപിച്ചിരിക്കുകയാണ്. അത് ശരിയല്ലാതെ പറഞ്ഞു. നിങ്ങൾ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പാർട്ടിയെ നേരിട്ട് നോക്കി, നിങ്ങൾ എന്തല്ലായ കോൺഗ്രസ്. ഇവിടെ പ്രസംഗത്തിൽ നമ്മളെല്ലാം പ്രധാനപ്പെട്ട നമ്മളെ പി ടി തോമസും അതുപോലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കെ സി ജോസഫിനും അങ്ങോട്ട് പോയിക്കൂടെ? ഇവിടെ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനൊക്കെ പോരെ? ഇവരൊക്കെ അവിടെ പോയിട്ട് കോൺഗ്രസ് നന്നാക്കാൻ ശ്രമിക്കട്ടല്ലോ. എല്ലാവരും നിങ്ങളെ കൂടി ഞങ്ങൾക്കെതിരെ കുതിര കയറുന്നു പോരെങ്കിൽ രാഹുൽ ഗാന്ധിയെ നന്നാക്കാൻ നമ്മുടെ വി ഡി സതീശനും കൂടിക്കോട്ടെ. അങ്ങോട്ട് കൂട്ടി അവരൊക്കെ ഉപദേശിച്ച് ആ കോൺഗ്രസ് നന്നാക്കി വരാൻ വേണ്ടി പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെങ്കിലും ഈ ഇന്ത്യയിലാകെ കോൺഗ്രസ് നല്ല പെർഫോമൻസ് കാഴ്ച വെക്കും തോന്നിക്കാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമല്ലേ സാർ? ഞങ്ങൾ ആരും എതിർക്കില്ല. മണിപ്പൂരിൽ ഇലക്ഷൻ നടന്നപ്പോഴേ അവിടെ കോൺഗ്രസിന് ഏറ്റവും വലിയ ഒറ്റകക്ഷി ആയപ്പോ രമേശ് ചെന്നിത്തലയ്ക്ക് വരെ ഉമ്മൻചാണ്ടി അയച്ചിരുന്നെങ്കിൽ ചിലപ്പോ നടക്കുമായിരുന്നു. ഞാൻ പറയാൻ വേണ്ടി സാർ, അപ്പൊ കോൺഗ്രസ് അങ്ങനെ തകർന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമില്ല എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു പിയിലാണ് വലിയ തകർച്ച നേരിട്ടത്, ബി ജെ പി വലിയ മുന്നേറ്റുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ മണിപ്പൂരിലും അതുപോലെ പഞ്ചാബിൽ ഒറ്റയ്ക്ക് ജയിക്കാൻ വേണ്ടി കോൺഗ്രസിന്, അതുപോലെ നമ്മൾ ഗോവയിലും കോൺഗ്രസ് ഒറ്റക്കക്ഷി നമുക്ക് ഭൂരിപക്ഷം കിട്ടാൻ വേണ്ടി കഴിഞ്ഞു. പക്ഷേ രണ്ട് സ്ഥലത്ത് മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഉണ്ടാക്കാൻ കഴിയാത്ത കാരണം എന്തെന്ന് അവിടുത്തെ എം എൽ എമാർ മനസ്സിലായി പറഞ്ഞു. ഞങ്ങളെ കേന്ദ്ര കോൺഗ്രസ് നേതൃത്വത്തിന്റെ കഴിവുകേടാണ്, അവരുടെ ഇടപെടൽ ഇല്ലായ്മയാണ് എന്ന് അവർ പരസ്യമായി പറഞ്ഞില്ലേ സാർ? അതന്നെ ഞങ്ങളും പറയുന്നത്, അതാണ് നേരത്തെ വി എസ് എം പറഞ്ഞത്. അല്ലാണ്ട് വേറെ നിങ്ങൾ കോൺഗ്രസിനെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, നിങ്ങളെ കേന്ദ്ര നേതൃത്വം ബി ജെ പിക്ക് അടിയറ വെക്കുന്നു, അത് നിങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന് മാത്രമേ ഞങ്ങളതിൽ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ നിങ്ങൾക്ക് ഒറ്റ കിട്ടി, ഗോവ നിങ്ങൾക്ക് ഒറ്റ കക്ഷിയാൻ വേണ്ടി കഴിഞ്ഞു, മണിപ്പൂരിലും കഴിഞ്ഞു, ബി ജെ പിയിലെ ഇടപെടൽ മൂലം അവിടെ നിങ്ങൾക്ക് ഭരണം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നൊരു സത്യമാണ്. അത് നിങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഭാവിയിലെങ്കിലും അത് തിരുത്താൻ നിങ്ങൾ തയ്യാറാവണം എന്ന് മാത്രമേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ സാർ. നമ്മുടെ രാജ്യത്തെ കോൺഗ്രസ് ബി ജെ പി ഉണ്ടാക്കിയപ്പോൾ എന്ന ആപത്തിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നമുക്ക് സഭക്കെല്ലാം അറിയാം. ആപത്ത് തടയാൻ നിങ്ങൾ അപ്പുറമപ്പുറം നമ്മൾ ഇരുന്നിട്ട് ഒരാൾക്ക് മാത്രം കഴിയില്ല എന്ന് നമുക്കെല്ലാം അറിയാം. അതിന് ഇന്ത്യയിലെ മതേതര കക്ഷികളെല്ലാം കൂട്ടിയോജിപ്പിക്കണം, അതിന് മുൻകൈയെ കോൺഗ്രസ് എടുക്കണമെന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ സാർ. ഈ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചവരെ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ കൂട്ടത്തിൽ ഏതിനെ സാർ നമുക്ക് എതിർക്കാൻ വേണ്ടി കഴിയാം? ഇന്നത്തെ മാതൃഭൂമി പത്രം എടുത്തു നോക്ക് സാർ. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ കേരളത്തിലെ വിലക്കയറ്റം പിടിച്ചെടുത്ത കാര്യങ്ങളെ കുറിച്ച് മാതൃഭൂമി പത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട ന്യൂസ് ഉണ്ട്. ഈ ഗവൺമെന്റിനെ കുറിച്ചിട്ട് ഈ ഗവൺമെന്റിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ദിവസം മാതൃഭൂമി പത്രം എഴുതിയിരിക്കുകയാണ് സാർ, നമ്മുടെ നാട്ടിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ, പ്രത്യേകിച്ചും അയ്യയുടെ വില പിടിച്ചു നിർത്താൻ ഈ ഗവൺമെന്റ് കാണിച്ച ശുഷ്കാന്തിയെ കുറിച്ചാണ് ആ മാതൃഭൂമി പത്രം എഴുതിയിരിക്കുന്നത്. അതിനെയാണ് നിങ്ങൾ എതിർക്കുന്നത്, നിങ്ങൾ എതിർക്കുന്നത് തന്നെയാണ് സ്വന്തം എതിർക്കുന്നത്. അങ്ങനെ നിത്യോപയോഗ സാധനത്തിന് വിലക്കയറ്റം രൂക്ഷമായ അവസരത്തിലാണ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. ആ വന്നപ്പോൾ ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ നിങ്ങളെല്ലാം പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഞങ്ങൾക്കല്ല ഓർമ്മയില്ല സാർ. രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളായിരുന്നു. ആ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാൻ കഴിയാതെ ഇരിക്കുന്ന അവസരത്തിൽ ഈ ഗവൺമെന്റ് ശക്തമായി ഇടപെട്ട് നിത്യോപയോഗ സാധനം വില കുറക്കാനും അരിയുടെ പ്രത്യേകം വില കുറക്കാനും കഴിഞ്ഞു എന്നതിനെ സംബന്ധിച്ച് ഈ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് സാർ. അത് നമ്മുടെ നാട്ടിലെ എല്ലാ പത്രക്കാരും പറഞ്ഞുകൊണ്ടിരിക്കാം. വികസനം എടുത്തു നോക്കുക, റോഡ് എടുത്തു നോക്ക് സാർ. നമ്മളെ വികസന രംഗത്തിനായ നേട്ടം നമ്മുടെ തോമസ് ഐസക്ക് നമ്മുടെ ധനകാര്യമന്ത്രിയും അതുപോലെ പി ഡബ്ല്യു മന്ത്രിയും ചേർന്നെടുത്ത തീരുമാനം, എത്ര റോഡും പാലങ്ങളാണ് നമ്മുടെ നാട്ടിൽ വന്നറിയാം സാർ? ഒരുപാട് റോഡും പാലം നമ്മുടെ നാട്ടിൽ വന്നു. മുമ്പത്തെ ഗവൺമെന്റ് ചെയ്തില്ല, ഞങ്ങൾ പറഞ്ഞില്ലോ, മുമ്പത്തെ ഗവൺമെന്റ് റോഡും പാലങ്ങളും ചെയ്ത തുടർച്ച തന്നെയാണിത്. അത് ഗവൺമെന്റ് തുടർച്ചയാണല്ലോ സാർ. മുമ്പത്തെ ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല, ഞങ്ങളാരും പറയുന്നില്ല. പക്ഷേ ഈ ഗവൺമെന്റ് വന്നപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ച സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറി എത്ര റോഡും പാലങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി എന്ന കാര്യം നിങ്ങളെല്ലാം ഓർക്കേണ്ടാണ് സാർ. 3,000 കോടി രൂപയാണ് നമ്മുടെ കരാറുകാർക്ക് കൊടുക്കേണ്ടായിരുന്നത്. 3,000 കോടി രൂപ ഈ കഴിഞ്ഞ December 31 വരെയുള്ള എല്ലാ കുടിശ്ശികയും കൊടുത്തു തീർത്തു സാർ. അതിനുശേഷമുള്ള സംഖ്യ ഇപ്പോൾ ഈ ബഡ്ജറ്റ് സമ്മേളനം കഴിഞ്ഞ ഉടനെ കൊടുക്കുമെന്നാണ് ധനകാര്യമന്ത്രി പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. കരാറുകാർ സന്തോഷിക്കുകയാണ്. കരാറുകാർ മന്ത്രിമാരെ കാണാൻ വേണ്ടി പോവുകയാണ്, പക്ഷെ മന്ത്രിമാർ കരാറുകാരെ കാണുന്നില്ലായിരുന്നു. നമ്മുടെ മന്ത്രിമാർ ഇന്നത്തെ ധനകാര്യമന്ത്രിയായാലും പി ഡബ്ല്യു മന്ത്രിയായാലും അവർ കരാറുമായി ബന്ധമില്ലാത്തത് കൊണ്ട് അവരെ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒറ്റ കരാറുകാർ കുടിശ്ശിയും വെക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ വരച്ച കാലത്തെ കാര്യം നിങ്ങൾ ഓർത്താൽ മതി സാർ. എന്തായിരുന്നു നമ്മുടെ നാട്ടിലെ കാര്യം? പട്ടയമേള എടുത്താൽ മതി. ഇന്നലെ 5,000-ൽ പരം ആളുകൾക്ക് ഇടുക്കിയിൽ കൊടുത്തുവല്ലോ. കഴിഞ്ഞ ആഴ്ച എൻ്റെ ജില്ലയിലെ കാസർകോട്ട് 2,900 ജില്ലയാണ് ആൾക്ക് പട്ടയം കൊടുത്തത് സാർ. അത് നിങ്ങൾ കൊടുത്ത പോലെയല്ല, അന്ന് നിങ്ങൾ കൊടുത്തെങ്ങനെ എറണാകുളത്തും പത്തനംതിട്ടയും തിരുവനന്തപുരത്തിലാക്ക് കാസർഗോഡ് പട്ടയം കൊടുത്തു. 3,000 ആക്കി, 4,000 ആക്കി കൊടുത്തത് സാർ. ഭൂമി എവിടെ ആളെവിടെ എന്ന് വെച്ചാൽ ആർക്കറിയില്ല സാർ. പട്ടയമേള നടത്തി പട്ടയം കൊടുത്തു. പക്ഷേ മിനിയാതെ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും കാസർഗോഡ് വന്ന് 3,000 ആക്കി പട്ടയം കൊടുത്തത് എങ്ങനെ അറിയോ? അവർ വീട് കെട്ടി താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പട്ടയമാണ്. എത്രയോ വർഷങ്ങളായി, 100 അതിനേക്കാളും കൂടുതൽ വർഷം താമസിക്കുന്ന ആളുകൾക്ക് പട്ടയമില്ലാതെ ഒരു കാര്യം നടക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള അവസരത്ത് പട്ടയം കൊടുത്തു, അവർ തൃപ്തിയായി സാർ. ഇന്നലെ ഇടുക്കി കൊടുത്തു, അങ്ങനെ തന്നെയാണ്. നാളെ മറ്റന്നാൾ കണ്ണൂർ കൊടുക്കുന്നു, അങ്ങനെ തന്നെയാണ്. താമസിക്കുന്ന ഒരു ഭൂമി 4 ഏക്കർ ആൾക്ക് 4 ഏക്കർ ഭൂമി ഒരാൾക്ക് പട്ടയം കൊടുത്തു ഇന്നലെ ഇടുക്കി എന്നാണ് പറഞ്ഞത്, ഒരാൾക്ക് തന്നെ.
എത്ര കൊല്ലമായി സാറ് പരമ്പര കൈവശം വെക്കുന്നു. യു ഡി എഫിന് ഒരാൾക്ക് പോലും പട്ടയം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പട്ട മേള നടത്തി ആയിരക്കണക്കിന് പട്ടയം കൊടുത്തില്ല. പക്ഷെ ആ പട്ടയില്ലാത്ത ഒരു ഭൂമിയില്ല സാർ. റോഡോ പാലങ്ങളോ ഒന്നും നോക്കാതെ എല്ലായിടത്തും പട്ടയം കൊടുത്തു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഭൂമി എന്നാൽ പ്രധാനപ്പെട്ട ഘടകം തന്നെ സാർ. ആ ഭൂമി കിട്ടുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ. എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ ഏറ്റവും വലിയ ശ്ലാഘിക്കുകയാണ് അവർ. ആരോഗ്യരംഗത്ത് രണ്ട് അടിയന്തര പദം കൊണ്ടുവന്ന നിലയും അതിന് മുമ്പേ ആരോഗ്യരംഗത്തെ വലിയ കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് സാർ. 42 പേര് മരിച്ചുപോയിരുന്ന ഇന്നലത്തെ അടിയന്തര പ്രമേയത്ത് പറഞ്ഞു. കഴിഞ്ഞ 5 കൊല്ലക്കാലം യു ഡി എഫിൻ്റെ കാലത്ത് കേരളത്തിൽ ഈ ഡെങ്കിപ്പനിയും അതുപോലെ H1N1 കൂടി മരിച്ച ആളുടെ കണക്ക് എൻ്റെ കയ്യിലുണ്ട് സാർ. അത് പറഞ്ഞാൽ എത്രയുണ്ട് സാർ? ഇല്ല ആയില്ലപ്പാ, എത്രയോ ആൾ ഉണ്ട് സാർ. അങ്ങനെ നമ്മുടെ നാട്ടിൽ 100 മരിച്ച സംഭവം നമ്മുടെ നാട്ടിലുണ്ടായപ്പോൾ 42 മരിച്ചത് സന്തോഷമല്ല, ഏറ്റവും വലിയ ദുഃഖം തന്നെയാണ്. അത് ഇല്ലായ്മ ചെയ്യേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ അന്ന് 100 മരിച്ചപ്പോൾ അത് കുറച്ച് കുറച്ച് കൊണ്ടുവരാണ്ട് കഴിഞ്ഞു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം സാർ. അങ്ങനെ നമ്മുടെ നാട് നന്നാവുന്നൊരു ബഡ്ജറ്റാണ് ഭഗവാന്റെ മന്ത്രി അവതരിപ്പിച്ചില്ല എന്നാണ് എനിക്ക് അനുകൂലിച്ച് പറയാൻ. ഭഗവാന്റെ മന്ത്രിയുടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എം എൽ എമാരുടെ ആസ്തി വികസന ഫണ്ടുണ്ടല്ലോ, ആസ്തി വികസന ഫണ്ടിന് മുഴുവൻ നമ്മളെ ഈ സെക്രട്ടേറിയറ്റിലേക്ക് അപേക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ, ഓരോ വകുപ്പിനും കൊടുത്തോ മാത്രമേ അത് അംഗീകാരം കിട്ടൂ എന്നാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. ഏറ്റവും വലിയ ദുരിതമാണ് സാർ. ഇപ്പം എം ബി ഫണ്ട് 10 crore വരെ അതിന് ഏസ് കൊടുക്കാൻ അധികാരം കളക്ടർക്കാണ്. അതേപോലെ എം എൽ എമാരെ ഫണ്ടിന് ഏസ് കൊടുക്കാൻ നമ്മളെ കളക്ടർക്ക് അധികാരം കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനില്ല. അപ്പം 5 crore നമ്മൾ എം എൽ എമാർക്ക് തരുന്നത്, 20 നമ്മൾ കൊടുക്കുന്നത്. മാക്സിമം ശരാശരി കൂട്ടിയാൽ നമുക്ക് 25 lakh rupees. ആ 25 lakh rupees വർക്കിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ്, പി ഡബ്ല്യു വകുപ്പ്, അവസാനം ധനകാര്യ വകുപ്പിലേക്ക് കയറി ഇറങ്ങണം. കഴിഞ്ഞോ? ഈ പറഞ്ഞ ഇത് സ്ഥിതിവിശേഷം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാതലത്തേക്ക് ഭരണാനുമതിയും സാങ്കേതികതയും നൽകുന്നതിനുള്ള തീരുമാനം എടുത്തു എന്ന് പറഞ്ഞു. പ്ലീസ്. പിന്നെ 20 പ്രോജക്റ്റുകളാണ് മൊത്തം കൊടുക്കുന്നത്, അതൊരു 30 പ്രോജക്റ്റുകളാക്കി വർദ്ധിപ്പിക്കാൻ നടപടി ചെയ്തു. ഉദ്ദേശിക്കുന്നില്ല, കൊച്ചു കൊച്ചു പണിയുടെ അല്ലെന്ന്. 5 crore അത് ഈ 5-10 lakh ആയിട്ട് മാറ്റില്ലേ? കഥ അറിഞ്ഞുകൂടെ? നേരത്തെ ഉണ്ടായിരുന്നില്ല, ഓരോ വർഷം കഴിയുന്നവരും കൂട്ടിക്കൂട്ടി ഇവിടെ എത്തി, ഇവിടെ തൽക്കാലം നിൽക്കട്ടെ. ഇത് വലിയൊരു മാറ്റമാണ് വരുത്തുന്നത്. ജില്ലാ തലസ്ഥാനത്ത് ഇങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞു സാർ, അത് ഏറ്റവും നല്ല ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സാർ. അതിലെന്തെങ്കിലും അപാകത ഉണ്ടോ പരിശോധിച്ചാൽ. ബഹുമാനുള്ള മാണി സാറാണല്ലോ ഇത് പണ്ട് നമുക്ക് തന്നത്, അത് ഓർക്കുന്നു സാർ. ഞാൻ മാണി സാർ ഞങ്ങൾ ഓർക്കുന്നത്. പക്ഷെ അത് ബഹുമാനുള്ള തോമസ് ഐസക് സാറും നന്നായി കൊണ്ടു നടത്തുന്നു എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ നാട്ടിലെ സാർ, നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങൾ എടുത്തു, വ്യവസായ രംഗത്തെടുത്ത് ഏറ്റവും തകർന്ന വ്യവസായ രംഗം പുഷ്ടിപ്പെടുത്താൻ എനിക്ക് അവർ എന്തൊക്കെ ചെയ്തു സാർ? 13 ലാഭത്തിലായി സാർ. അതൊക്കെ സാർ പ്രധാനപ്പെട്ട കാര്യമല്ല സാർ. എന്റെ മണ്ഡലത്തിലൊരു വ്യവസായം പ്രധാനപ്പെട്ടുണ്ട് സാർ, ടെക്സ്റ്റൈൽ മില്ല്. ആ മില്ല് ഈ ഗവൺമെന്റ് കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെന്റ് വന്നപ്പോൾ പൂട്ടിയതാണ്. ഞാൻ എത്ര പ്രാവശ്യം അന്നത്തെ വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും വയ്യേ പോയിന്നറിയും. ഇപ്പൊ ഈ മന്ത്രിസഭ വന്നപ്പോ ഈ വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും കണ്ടപ്പോൾ അത് തുറക്കാൻ തീരുമാനിച്ചു. അടുത്ത ഓണത്തിന് മുമ്പായി തുറക്കുകയാണ് സാർ. ഒരു ടെക്സ്റ്റൈൽ മില്ല് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലും ഒരു മില്ലുണ്ട്, അതും തുറക്കുന്നതാണ് പറഞ്ഞത്. അതുപോലെ പിണറായി അതും തുറക്കുന്നതാണ് പറഞ്ഞത്. അങ്ങനെ വ്യവസായ രംഗം, തൊഴിൽ മേഖല, ആരോഗ്യ മേഖല, പാർപ്പിട മേഖല, എല്ലാ രംഗവും പുഷ്ടിപ്പെടുത്തുന്ന ഒരു ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്നുകൊണ്ടാണ് ഈ ധനകാര്യ ബില്ലിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ തീരുമാനം.